മക്കളെ ഞമ്മക്കിതാ വീണ്ടും ഒരു ഗിവ് അവേ കിട്ടി. എന്താ അറിയോ? ജാഗ്വറിന്റെ വാട്ടർ ഹീറ്റർ ഗിവ് അവേ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള ആരറിയോ? സഹാറ ബിൽഡ് വെയർ ആണ് കേട്ടോ. ഇത് കിട്ടാൻ വേണ്ടിയിട്ട് വെറും 3 റൂൾസേ ഉള്ളൂ കേട്ടോ. നമ്മളെ പേജും സഹാറ ബിൽഡ് വെയറിന്റെ പേജും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ 3 ആളെ കമന്റിൽ മെൻഷൻ ചെയ്യുക. ഇതിന്റെ കൂടെ നമ്മളൊരു പോസ്റ്റർ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് വാട്സപ്പിൽ എന്താക്കുക, സ്റ്റാറ്റസ് ഇടുക. എന്നിട്ട് എന്താക്കുക, അത് ഈ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക.